ഇന്ത്യയെ ഏതുവിധേനയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ജിഹാദികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദില്ലിയിൽ കലാപം അഴിച്ചുവിട്ടത് നമ്മളെല്ലാം കണ്ടതാണ്. നാടൻ തോക്ക് മുതൽ IS ഭീകരർ സിറിയയിലും മറ്റും ഉപയോഗിക്കുന്ന വിധത്തിലുള്ള നികൃഷ്ടമായ ആയുധങ്ങൾ വരെ അവർ ഇന്ത്യക്കെതിരെ ദില്ലിയിൽ ഉപയോഗിച്ചു. നിരവധി പേർക്ക് ഈ കലാപത്തിൽ ജീവൻ നഷ്ടമായി. അക്കൂട്ടത്തിൽ രത്തൻലാൽ എന്ന ഒരു പോലീസുകാരനും ഉൾപ്പെടും. ദില്ലിയിൽ ജിഹാദികൾ കലാപം നടത്തിയപ്പോൾ അതിൻ്റെ ചിത്രങ്ങൾ വന്നപ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചിത്രം ഒരു യുവാവ് പോലീസുകാരനെതിരെ സിനിമാ സ്റ്റൈലിൽ തോക്ക് ചൂണ്ടി നിൽക്കുന്നതായിരുന്നു. ഈ ജിഹാദി യുവാവ് തന്നെയാണ് രത്തൻലാലിനെ വധിച്ചതും. എന്തായാലും ഈ ഭീകരനെ ഇപ്പോൾ പിടികൂടിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ ജിഹാദിയുടെ പേര് മുഹമ്മദ് ഷാറൂഖ് എന്നാണ്. ഉത്തർപ്രദേശിൽ നിന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം ഇയാളെ പിടികൂടിയത്. നേരത്തെ ഷാറൂഖിനെ കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നും അത്തരം ഒരു വ്യക്തി ഇല്ല എന്നുമുള്ള തീർത്തും വ്യാജമായ പ്രചാരണങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വന്നിരുന്നു. ഇയാളുടെ പേര് ഷാറൂഖ് എന്നല്ല എന്നും ഇയാളൊരു ഹിന്ദു ആണെന്നും സംഘപരിവാർ ബന്ധമുള്ള വ്യക്തിയാണെന്നും വരുത്തി തീർക്കാൻ ചില മാമാ മാധ്യമങ്ങൾ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷാറൂഖും കുടുംബവും ഒളിവിലാണെന്ന് ഡൽഹി പോലീസ് അറിയിച്ചത്. ഇപ്പോൾ ഷാറൂഖിനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റും ചെയ്തിരിക്കുന്നു. ഇയാൾ അറസ്റ്റിലായതോടെ കലാപത്തിൻ്റെ ആസൂത്രണത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ പ്രതീക്ഷ. സംഭവശേഷം ഇയാളുടെ ഫോട്ടോയും വീഡിയോയും എല്ലാം വൈറലായതാണ്. ഇതോടെ ഇയാളും കുടുംബവും ഒളിവിൽ പോയി. എന്നാൽ ഇയാളുടെ വീട്ടിൽ പോലീസ് തെരച്ചിൽ നടത്തുകയും തീവ്രവാദ സ്വഭാവമുള്ള ലേഖനങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യമെല്ലാം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയതാണ്. കലാപത്തിൻ്റെ മുഖ്യ ആസൂത്രകൻ കൗൺസിലറും ആം ആദ്മി നേതാവുമായ താഹിർ ഹുസൈനാണ്. ഇയാളും ഒളിവിലാണ്. ഇയാളുടെ വീട്ടിൽ നിന്ന് ബോംബുകളും മാരകായുധങ്ങളും എല്ലാം പിടിച്ചെടുത്ത വാർത്ത നമ്മൾ നേരത്തെ കണ്ടതാണ്. എന്തായാലും ഷാറൂഖിൻ്റെയും താഹിറിൻ്റെയും അറസ്റ്റ് പോലീസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അന്വേഷണ സംഘം ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. കലാപത്തിൻ്റെ ചുരുളഴിക്കാൻ ഷാറൂഖിനെയും താഹിറിനെയും പിടികൂടേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ താഹിർ എന്ന ജിഹാദിയെ പിടികൂടി കഴിഞ്ഞു. കലാപം ആസൂത്രിതമാണെന്ന് വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ ഇതിനോടകം തന്നെ പോലീസിന് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം താഹിറിൻ്റെ സഹോദരനെയും ഷാറൂഖിനെയും അലിഗഡിന് സമീപം പരോര പ്രദേശത്ത് കണ്ടതായി ചില പ്രദേശവാസികൾ വിവരം നൽകിയിരുന്നു. ഇതിനെപ്പറ്റി പോലീസ് വിശദമായി അന്വേഷിച്ചിരുന്നു. നേരത്തെ കല്ലേറിലാണ് രത്തൻലാൽ കൊല്ലപ്പെട്ടത് എന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു എങ്കിലും വെടിയേറ്റാണ് രത്തൻലാൽ മരിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. രത്തൻലാലിൻ്റെ വലത് തോളിൽ നിന്ന് വെടിയുണ്ടകൾ നീക്കം ചെയ്തതായും റിപ്പോർട്ടിൽ വ്യക്തമാണ്. എന്തായാലും കലാപകാരികൾ വൻതോതിൽ തോക്കും മറ്റ് മാരകായുധങ്ങളും ഉപയോഗിച്ചിരുന്നതായി വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. രാജ്യവിരുദ്ധ ശക്തികൾ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നതിൻ്റെ ശക്തമായ തെളിവുകളും പുറത്തു വരുന്നുണ്ട്. ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തു വരേണ്ടതുണ്ട്. അവയെല്ലാം വൈകാതെ തന്നെ പോലീസ് കണ്ടെത്തി പുറത്തുവിടുക തന്നെ ചെയ്യും. നമുക്കെന്തായാലും കാത്തിരിക്കാം. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.